Bellalam, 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 Marimayam. Sathyasheelan sare, enda bee valiki oru kattanru bank undavum allada pinne evadunnu varanana ee kaalathu adu mathrame dharana polle oru vayasane thande vayilana kotta palilla endra enna vayasa nalikkanalle namine seri inde alla bank idane aa ade inda taarunda thallile avunnilla appo onnilla ende aduthu onnilla na seri to மண்டோ மண்டோ ஆ இந்தாச்சா இது என்ன தெரியும் உங்களுக்கு என்னடா என்னடா ஆ போஸ்ட்மே கொண்டு தந்ததா ஆ அப்ப அது பேங்கில வந்த லெட்டர் ആയിരിക്കും இது இதெல்லாம் எப்பவும் அச்சன் வராறது இது வராதிருக்கா என்னெങ്കിലും மார்க்கண்டோ நின்ட கையில இது வருதുകൊണ്ട് இப்ப அச்சன் என்ன ஒரு புத்திமுட்டு ஆ போஸ்ட்மேன் இவர கொண்டு வந்து தரும் அது ஆயிச்சிட்டு அங்க கீற கலஞ்சேக்கணும் அப்ப இந்த லோன் அடைக்க எனக்கு ஒரு பிளானும் இல்ல கண்டா ഇതാ ഞാൻ ഇങ്ങോട്ട് വരാത്തത് വന്ന് കേറിയോ തുടങ്ങും ലോൺ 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 നിനക്ക് പഠിക്കാൻ വേണ്ടിട്ടല്ലേ ഈ വീട് ഈട് വെച്ചിട്ട് ലോൺ എടുത്തത് അല്ലേ ഇപ്പൊ നീ നേഴ്സായി 10-18000 രൂപ ശമ്പളം വാങ്ങിക്കുന്നുണ്ട് എന്തത് കുറേശ്ശെ അടച്ചു തീർത്താല് അച്ഛൻ ഇങ്ങനെ പറയല്ലേ അച്ഛ അച്ഛന് സുഖേണ്ട സ്വഭാവം അറിയാത്തോണ്ടാ ഒന്നാം തീയതി ഒരു ദിവസം ഉണ്ടെങ്കിൽ ശമ്പളം മുഴുവൻ മൂപ്പരെ കയ്യിൽ കൊടുക്കണം ഇല്ലെങ്കിൽ വലിയ വഴക്കാ അപ്പൊ നീ പറയുന്നത് വീട് ബാങ്കുകാർ കൊണ്ടുപോയിക്കോട്ടെ ഞാൻ സുഖേട്ടനോട് ചോദിക്കുമ്പോ സുഖേട്ടൻ പറയണത് അച്ഛനാ ലോൺ അടക്കണ്ടെന്നാ എന്റെ നക്കാപ്പിച്ച കിട്ടുന്ന പെൻഷൻ കൊണ്ട് ഈ ലോൺ അടച്ചു കഴിഞ്ഞാ പിന്നെ ഞാൻ എന്തെടുത്ത് തിന്നും ഈ വായ് വിഴുങ്ങി എനിക്ക് ജീവിക്കാൻ പറ്റും ഇവിടെ അച്ഛന്റെ തീറ്റി കുറച്ചിട്ട് ലോൺ അങ്ങ് അടച്ചു തീർക്ക് വത്സലെ എന്താ നമ്മുടെ മോള് പറയണത് നീ കേക്കണില്ലേ നീയല്ലേ പറഞ്ഞത് നമ്മുടെ മോള് നഴ്സായി കഴിഞ്ഞ നമ്മുടെ സർവ്വ ബുദ്ധിമുട്ടുകളും മാറുന്ന എന്റെ ബുദ്ധിമുട്ടുകൾ തുടങ്ങിയിട്ടേ ഉള്ളൂ അച്ഛാ തുടങ്ങി സെന്റിമെന്റ്സ് ഇനി ഈ കരച്ചിൽ കാണാൻ ഞാൻ ഇങ്ങോട്ട് വന്നില്ല അപ്പൊ തീരുമല്ലോ പ്രശ്നം ഇല്ല ഞാന് പിച്ചക്കാരി അല്ല സാർ പിന്നെ സാർ ഞാൻ കൈ നോക്കി കൊടുക്കും ഇവിടെ കൈ ഒന്നും നോക്കണ്ട ഒന്ന് പോയേ ഇത് ആര് അത് മകളാ ഞാൻ ഈ മഹാലക്ഷ്മിയെ നോക്കി വന്നതാ ഇവരുടെ മുഖത്ത് ദേവത ഇരിക്കു ദേവത ഇന്ത വീടിന്റെ ദേവത സാറിന്റെ മുഖം പാത്തും ഞാൻ രസണം പറയും സാറേ സാറിന്റെ ഭാവി ഭൂതം പോലെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു കാരണം ഞാൻ പറയട്ടെ പറയട്ടെ സാർ സാറിന്റെ ഈ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് സാറിന് ഭയമിരുക്ക് ഉൾഭയം തെരുവിൽ അലയേണ്ടി വരുമോ എന്ന് സങ്കയിരുക്ക് ഞാൻ പറഞ്ഞില്ലേ മോളെ കാക്കാലത്ത് എല്ലാം സൊല്ലും മുഖലക്ഷണം നോക്കി എല്ലാം സൊല്ലും എന്നാ പിന്നെ എന്റെ ലക്ഷണം നോക്കി പറയോ ആത്തുനോത്തിരുന്ന ആ സിത്ത് നേഴ്സായതാണ് പക്ഷേ ഭർത്താവ് ഒരു കിളങ്കൻ കിളങ്കൻ അല്ല കിളങ്ങൻ കിളങ്ങൻ അതുതാ കിളങ്കൻ മോളെ സാറ് പ്യൂണായിരുന്നില്ലേ ആ പ്യൂണായിരുന്നെങ്കിലും കുറച്ച് സമ്പാദിച്ചു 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 അതുകൊണ്ടാണ് ഇന്ത വീടും പുറയിടവും എല്ലാം വാങ്ങിയത് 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 ഈ സ്ഥലത്തിന് ഇപ്പൊ മതിപ്പ് വല്ല ഒരു 10-20 ലക്ഷം രൂപ വരുമല്ലോ ആ 20-ന് മുകളിലൊക്കെ കിട്ടും ആനാ ഇന്ത ഇടം വിട്ടു പോകാൻ മനസ്സില്ല മനസ്സില്ല സാറിന് ഒട്ടും മനസ്സില്ല മോൾക്കൊരു 18000 രൂപ ശമ്പളം ഇരിക്ക ശമ്പളം മതിയല്ലോ ഒരു കുടുംബം 15000 രൂപക്ക് സന്തോഷമായി ഇരിക്കുമല്ലോ പക്ഷെ ഒരു പൈസ എനിക്ക് കിട്ടില്ല ആ കിഴങ്ങൻ പറഞ്ഞില്ലേ ഇവിടെ ഭർത്താവ് ഒക്കെ അവന് വേണം അതാണ് സാറിന്റെ വിഷമം കൂടാതെ ഇന്ത പുരയിടത്തിന്റെ ആധാരം ബാങ്കിലിരിക്ക് അതെ
ശരിയാണോ? വളരെ ശരിയാണ്. സാറ് കുടുങ്ങും, സാറ് കുടുങ്ങും, മകള് വേദനിക്കും, അതില്ലായ്മ ചെയ്യണം. എന്നാ ചെയ്യും? ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ. സാറൊരു കല്യാണം പണണം. എന്താണ്? സാറൊരു കല്യാണം പണണം. മോളേ പ്രായത്തിലല്ല മനസ്സിരുക്ക് സാറിന്, മനസ്സില്ലേ? മനസ്സൊന്നുമില്ല, അതൊന്നും ഇനിയിപ്പോ ശരിയാവില്ല, അതൊന്നും വേണ്ട, അതൊക്കെ ഞാൻ വിട്ടു. എനിക്കിപ്പോ ലോണൊന്നും അടച്ചു കിട്ടിയാ തന്നെ സമാധാനായി. എല്ലാം നടക്കും സാർ, എല്ലാം നടക്കും. കടവുളിരിക്കില്ലേ? സത്യമുള്ള കാസ് സാർ. തിരക്കിലൊക്കെ കാപ്പി കുടിച്ചിട്ട് പോണോ? അയ്യോ വേണ്ട സാർ, വേണ്ട. മോളെ വരട്ടുമാ? മൂലക്ഷണം പാത്ത് ചൊല്ലി കൊടുക്ക. പറഞ്ഞത് മുഴുവൻ ശരിയല്ലേ? എന്റെ കെട്ടിയോട് ചോദിക്കണേ, ഇതാവും പൈസ ഒന്നും തരില്ല. നിനക്ക് 18,000 രൂപ ശമ്പളം ഉണ്ടല്ലോ. ലോണും അടക്കില്ല, പിന്നെ എന്റെ കയ്യിലുള്ള വാങ്ങിച്ചോണ്ട് പോകും. തരാം, എന്റെ കയ്യിൽ ഇനി പൈസ ഇല്ല. ഇപ്പൊ ചായയില്ല. ഹലോ സാർ, പറമ്പാട്ടോ. കൊമ്പൊടിച്ചോണ്ട് വെച്ചാൽ ഒരു കിളുത്തും കൂടി പോരും. ആരാ? ഞാനൊരു ബ്രോക്കറാ, പേര് മൊയ്തു. ആ ബ്രോക്കറാ? എന്റെ ബ്രോക്കർ എന്ന് പറഞ്ഞപ്പോ നിങ്ങളെ മോഹത്തിനൊരു പാട്ടോ? ബ്രോക്കർ അത്ര മോശപ്പെട്ട പണിയാ? അല്ലല്ല. അല്ല, നിങ്ങൾ അങ്ങനെ ഒരു ഇതുണ്ടായി. നമ്മൾ ഈ സ്ഥലം കച്ചവടം ചെയ്യലും തിരിച്ച് മേടിക്കലും ഒക്കെ ചെയ്യുന്നേ ഈ പൈസക്കാരെ സഹായിക്കുന്ന ഒരു പരോപകാരിയാ. ഞാൻ ഇടക്കിടക്ക് ഇല്ല പോകുമ്പളേ ഈ സ്ഥലം ഇങ്ങനെ കാണും. അപ്പൊ മനസ്സിന് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്ഥലാണേ. അപ്പൊ ഇന്നിപ്പോ നിങ്ങളെ കണ്ടപ്പോ ഒന്നിങ്ങനെ വന്നിട്ട് ചോദിച്ചു കച്ചവടാക്കിയാലോ. അത് ഈ വീട് സ്ഥലം ഏതായാലും വിൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അല്ല, വീട് വേണ്ട, വീടെന്തായാലും പണയത്തിലാണല്ലോ. ഞാൻ സ്ഥലത്തിന്റെ കാര്യമാണ് ചോദിക്കുന്നത്. സ്ഥലം നല്ല കണ്ണായ സ്ഥലമാണ്, അത് കൊടുത്തൂടെ? സ്ഥലവും കൊടുക്കണില്ലടോ. അതേ, എന്റെ ഭാര്യ ഉറങ്ങണ സ്ഥലം അത്. പഠിച്ച റബ്ബെ, ഇത്രയും നല്ല വീടുണ്ടാക്കി വെച്ചിട്ട് ഭാര്യ പറമ്പിലെ കിടക്കല്? വല്ല പാമ്പോ നായി വന്ന് കടിച്ചു നോക്കുക, അകത്ത് കട്ടൽമ കൊണ്ട് കിടത്തി. എന്ത് ബ്രോക്കറോടോ താൻ? എന്തേ? എന്റെ ഭാര്യ മരിച്ചിട്ട് കൊല്ലം കുറയായി. അല്ലോ മയ്യത്തായി, നമ്മളറിഞ്ഞില്ല. പിന്നെ നിങ്ങളെ അച്ഛന്റെ വകയില് കുറച്ച് സ്ഥലമൊക്കെ കിട്ടിയല്ലോ അല്ലേ? ആ സ്ഥലം അത് കുന്നുംപുറത്താണ്. ഓ, അത് വലിയ വിലയൊന്നും കിട്ടില്ല. പിന്നെ ഭാര്യന്റെ വകയില് കിട്ടിയതോ? ആ സ്ഥലവും മറ്റേ സ്ഥലം ഒക്കെ പാടെ കൊടുത്തിട്ടാണ് ടൗണിനടുത്ത് സെന്റിന് 400,000 രൂപ കൊടുത്തിട്ട് ഈ സ്ഥലം വാങ്ങിച്ചത്. സെന്റിന് 4 ലക്ഷം? സെന്റിന് 4 ലക്ഷം. ഇങ്ങോട്ട് നോക്കി, സെന്റിന് 6 ലക്ഷം തോതിൽ ഞാൻ മേടിച്ചുതരാം. നിങ്ങളൊന്ന് വാക്ക് മൂളിയാ മതി. അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല. ഈ സ്ഥലം വിറ്റ് കിട്ടണ കായി ബാങ്കിലിട്ടിട്ട് അതിന്റെ പലിശ കൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാം. പുതിയൊരു പെണ്ണും കെട്ടിയിട്ട് എന്തേ? എന്തൊക്കെയാണോ താൻ പറഞ്ഞു, എന്തേ നടക്കൂലേ? എന്താ ഈ വയസ്സുകാലത്താ ഇനി ഞാൻ മുന്നോട്ട് പോണത്? ആർക്കാ വയസ്സായത്? നിങ്ങൾക്കോ? വെറുതെ പറയങ്ങളേ, നല്ല തുമ്പപ്പ് പോലത്തെ പെൺകുട്ടികളെ നമ്മൾ കൊണ്ടുതരാം. നിങ്ങളെ സമുദായത്തിൽപ്പെടുന്ന കുട്ടികളുടെ നമ്മളെ കൈമിൽ. ഞാൻ വെറും സ്ഥലം ബ്രോക്കർ അല്ല കേട്ടോ, ഞാൻ കല്യാണത്തിന്റെ ബ്രോക്കർ കൂടിയാ. നിങ്ങളൊന്ന് ആലോചിച്ചോളൂ. എന്താ തന്റെ പേര് പറഞ്ഞത്? മൊയ്തു. മൊയ്തു? ആ, എന്നാ മൊയ്തോ. ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ പോയിക്കോ. ഇനി ഈ പേരും പറഞ്ഞിട്ട് ആ പടി ഇങ്ങോട്ട് കയറുക. കല്യാണം കഴിക്കേണ്ട സ്ഥലം വിറ്റൂടെ? എന്നോട് ഞാൻ പോവാൻ പറഞ്ഞോ? പറഞ്ഞു. പറഞ്ഞേ പോവാല്ലേ. ആ പോയിക്കോ, പണിയെടുക്കട്ടെ. സ്ഥലം വാങ്ങിക്കാൻ വന്നതാവോ? ഇതിപ്പോ എന്തൊക്കെ അറിയണം. ആരാ? എന്താ? അല്ല, ഞങ്ങൾ SBM ബാങ്കിൽ നിന്ന് വരാ. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് മലബാർ കേട്ടിട്ടുണ്ടോ നിങ്ങള്?
കണ്ടിരിക്കാൻ വയ്യില്ല. എന്നാ പിന്നെ കണ്ടിരിക്കും സാറേ. ഞങ്ങളെ ബാങ്കിൽ നിന്ന് ഒരു നോട്ടീസ് നേരിട്ട് തരാൻ വന്നാ. ബാങ്കിൽ നിന്ന് നോട്ടീസ് ഇടയ്ക്കിടയ്ക്ക് ആ പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് തരും സാറേ. ഞാനത് നോക്കലിനല്ല. ബാങ്കിൽ നിന്ന് എടുത്ത കായ് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് തിരിച്ചടക്കണോ എന്ന് പറഞ്ഞുള്ള നോട്ടീസ് അല്ല ഇവിടെ വരാറ്? അതന്നെ വരാറ്. എന്നാ ഈ നോട്ടീസ് അതല്ല, ബാങ്കിൽ നിന്ന് എടുത്ത കായ് ഇങ്ങനെ തിരിച്ചടക്കാത്തതിന്റെ പേരിൽ നിങ്ങളുടെ വീട് ജപ്തി ചെയ്യാൻ പോവാണെന്നുള്ള നോട്ടീസാണ് ഈ വന്നിട്ടുള്ളത്. ജപ്തിയോ? എന്താ നിങ്ങൾക്ക് ജപ്തി പറയുമ്പോ ഒരു തമാശ? ജപ്തി എന്ന് പറഞ്ഞാൽ വീട് അങ്ങോട്ട് പോവും. ഞാൻ വാങ്ങിയ പൈസ ഞാൻ തിരിച്ചടക്കാം, പക്ഷെ അതിനെനിക്കൊരു ലേശം സാവകാശം തരണം. സത്യശീല അങ്ങക്ക് ആവശ്യാനുസരണ സമയം ബാങ്ക് തന്നാണ്, അപ്പോഴൊന്നും നിങ്ങൾ അറച്ചില്ല. അതെന്താ കാരണം എന്ന് അറിയാൻ വേണ്ടിട്ട് ഞങ്ങൾ ബാങ്കിൽ നിന്ന് ആളുകളെ അന്വേഷണത്തിന് വിട്ട്. ബാങ്കിൽ നിന്ന് ആരും ഇവിടെ വന്നിട്ടില്ല സാറേ. ബാങ്കിൽ ഇവിടെ ആരും വന്നില്ല. ഇല്ല, ബാങ്കിൽ നിന്ന് ഒരാളും അന്വേഷിച്ച് വന്നിട്ടില്ല. ഇവിടെ കൈ നോക്കാനായിട്ട് ഒരു കാക്കാത്തമ്മ വന്നിരുന്ന. വന്നു. പിന്നെ സ്ഥലം നോക്കാൻ വേണ്ടിട്ടൊരു ബ്രോക്കർ മൊയ്തു വന്നിരുന്നോ? മൊയ്തു വന്നിരുന്നു. എന്നാ അതൊക്കെ ബാങ്കിന്റെ ഡിറ്റക്റ്റീവുകളാണ്. ബാങ്കിന് കാശ് തിരിച്ചടക്കണ്ടെങ്കിൽ ഒരു അന്വേഷണത്തിനായിട്ട് ഡിറ്റക്റ്റീവുകളെ ഞങ്ങൾ വിടും. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് ആവശ്യാനുസരണം സ്ഥലം ഉണ്ട്, തിരിച്ചടക്കാനുള്ള പ്രാപ്തി ഉണ്ട്, പക്ഷെ നിങ്ങൾ അടക്കുന്നില്ല. അയ്യോ സാറേ, അത് മുഴുവൻ നുണയാണ്. അവരവിടെ വന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് മുഴുവൻ നുണയാണ്. അവര് പറഞ്ഞൊക്കെ നുണയാണ്, മൂപ്പര് പറഞ്ഞാണ് സത്യം. എന്താ പങ്ങടെ സത്യം? അല്ല, അതിപ്പോ സാറേ, ഇത് എന്റെ കുട്ടിയുടെ വിദ്യാഭ്യാസ ലോണിന് വേണ്ടിട്ട് എടുത്തിട്ടുള്ള ലോണാണ്. അത് ഞങ്ങൾക്ക് അറിയാലോ. അറിയാലോ. ഇതിപ്പോ എന്താ വെച്ചപ്പോ അവള് പഠിച്ചിട്ട് അവൾക്ക് ജോലി കിട്ടി, അവള് നേഴ്സാണ്, 10,000-18,000 രൂപ ശമ്പളവും കിട്ടും. എന്താണെന്ന് ഞാൻ അവരോട് ചോദിക്കണത്? ഇപ്പൊ അടക്കണില്ല, അവൾക്ക് ശമ്പളം കിട്ടണ 1st എന്നുള്ള ദിവസം ആയി കഴിഞ്ഞാൽ അവളുടെ ആ കോന്തനായിട്ടുള്ള ഭർത്താവ് ഈ പൈസ വാങ്ങിച്ചോണ്ട് പോവാണ്. ഒരു പൈസ ഈ ലോണിലേക്ക് അടക്കണില്ല. ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് അടക്കും? നിന്റെ കയ്യിലാണെങ്കിൽ പൈസ ഇല്ല. അതെ, ഇനിയിപ്പോ നിങ്ങൾക്ക് ആയും നടക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരു കാര്യം ചെയ്തോളി, നിങ്ങൾ ഇതിലൊരു ഒപ്പിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ നടപടിയൊക്കെ ഒന്ന് ബാങ്കിന് എടുക്കാനുള്ള നടപടിയൊക്കെ എടുക്കാൻ പറ്റും. ഇത് ജപ്തി ചെയ്യാണ്ട് ഞങ്ങൾക്ക് വേറെ വഴിയില്ല, അതുകൊണ്ടാണ്. സാറേ, ഇത് ജപ്തി ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വഴിയാധാരാവും. എനിക്ക് വേറെ ഒരു മാർഗ്ഗമില്ല. ഒരു 1.5 lakh rupees കേസല്ലേ ഉള്ളൂ, അത് ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ വീട്ടാം. അല്ല, നിങ്ങൾക്ക് എന്ത് ഈ 1.5 lakh എന്ന് പറയുമ്പോ ഇത്ര നിസാരായിട്ട് തോന്നത്? 1000 rupees 150 rupees വേണം 1.5 lakh എന്ന് പറഞ്ഞാല്. അതെ, 1.5 lakh rupees ഞാൻ വീട്ടിക്കോളാം എന്ന് പറഞ്ഞാൽ ഓടി വന്നിട്ടാ പറഞ്ഞു. അനവധി തവണ പറഞ്ഞിട്ടില്ല നിങ്ങളോട് ഈ കായ് അടക്കണം എന്ന് പറഞ്ഞു? അനവധി തവണ പറഞ്ഞു, ഓട്ടിസ് വന്നില്ലേ? ഓടി വരാത്, ഓട്ടിസ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒപ്പിടുമോ മനസ്സിലാ? ബാങ്ക് ഇപ്പൊ കൊടുക്കും. ബാങ്ക് കൊടുക്കാൻ പോവാ? ബാങ്ക് കൊടുക്കല്ല, ബാങ്ക് കൊടുക്കും. പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് വേണം ബാങ്കിൽ പോവാൻ. കിട്ടിയെന്ന് പറഞ്ഞ് ഇവിടെ ഒപ്പിടും. കായ് മേടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ അത് തിരിച്ചടക്കേണ്ട പൈസ എന്നറിയില്ല. ഇവിടെ വരുമ്പോ ഓരോ മുത്തുന്യായങ്ങൾ പറയില്ല. അപ്പൊ എന്നാ ശരി. അതെ, 3rd ഡിറ്റക്റ്റീവ് ഏജൻസി. ഡിറ്റക്റ്റീവ് മന്മഥൻ തന്നെയാണ് ഈ സംസാരിക്കുന്നത്. ആ പറയൂ സാർ. ഓഹോ, എത്ര ദിവസമായി സംഭവം തുടങ്ങി? സാറേ, ഞാൻ ഏറ്റു എന്ന് പറഞ്ഞില്ലേ? ഓക്കെ, ആ ശരി ശരി, ഓക്കെ. രാഘവൻ, നമ്മുടെ ആ തൃക്കുന്നപ്പുഴ പമ്പ് ഹൗസ് ഉണ്ടല്ലോ, അവിടെ ഒരു കുളിക്കടവുണ്ട്. അവിടെ പതിവായിട്ട് ഒരു കൂട്ടം ചെറുപ്പക്കാർ ഒളിഞ്ഞു നോക്കുന്നു എന്ന് പറഞ്ഞ് അവിടുത്തെ യുവജന സംഘടന ഒരു പരാതി ഇപ്പം തന്നു. അപ്പം നമുക്ക് അവിടെ വരെ പോയി ഒന്ന് നോക്കണം. കുളിക്കുന്നതോ? കുളിക്കുന്നതല്ലടോ, അവിടെ ഒളിഞ്ഞു നോക്കുന്നത് ആരാണെന്ന് നമ്മളൊന്ന് നോക്കണം. താൻ പോകുന്നത് കുഷ്ഠരോഗിയുടെ വേഷത്തിൽ പോയാൽ മതി. കുഷ്ഠരോഗിയോ? താൻ ആ വേഷത്തിൽ പോയാൽ മതി. താനിവിടെ ജോലിക്ക് ജോയിൻ ചെയ്യാൻ സമയത്ത് കുറേ ഫോട്ടോസ് കാണിച്ചല്ലോ കുഷ്ഠരോഗിയായിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. അത് തനിക്ക് നന്നായിട്ട് ചേരും. അപ്പോൾ അവിടെ പോയി ആ ഒളിഞ്ഞു നോക്കുന്ന ആരാണ്, ബംഗാളികളാണോ മലയാളികളാണോ എന്നൊരു തർക്കം നിൽപ്പുണ്ട്. ബംഗാളികളാണോ മലയാളികളാണോ എങ്ങനെ തിരിച്ചറിയാം സാർ? താൻ പോയി മണത്ത് നോക്കിയാൽ മതി. തനിക്ക് ബംഗാളി മലയാളി കണ്ട തിരിച്ചറിയാൻ പറ്റില്ലേ? ഏ, താൻ പോയി കണ്ടെത്തിട്ടു സാർ. ഇങ്ങനെ ജോലിക്ക് വെച്ച് ഡിറ്റക്റ്റീവാണ് പോലും. ഡിറ്റക്റ്റീവ് യൂസ്ലെസ്. ഹലോ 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 ഇഡിയറ്റ്. വരൂ സാർ, ഇരിക്കും. ലിബർട്ടി കോളനി പരിസരത്ത് നിന്ന് വരെയാണ്. നമുക്കൊരു ചെറിയ കേസ് ഒന്ന് അന്വേഷിച്ചു പിടിക്കാൻ വേണ്ടി. അയ്യോ, 3rd ചെറുത് വലുതൊന്നുമില്ല, എല്ലാ കേസും ഞങ്ങൾ എടുക്കും. ഇതേ ഒരു അവിഹിത കേസാണ്. പിന്നെ അവിഹിതമാകുമ്പോ ഡോക്ടറോടും വക്കീലിനോടും എന്ന പോലെ തന്നെ ഡിറ്റക്റ്റീവിനോടും എല്ലാം തുറന്നു പറയാം. സാറേ, നമ്മുടെ ഒരു വൈഫേ
വൈഫൈവോ? വൈഫൈ അല്ല, ഭാര്യ, വൈഫ്, വൈഫ്. ഭാര്യ അത് പറയൂ. അപ്പോൾ ഒരു ചെറിയൊരു പോക്കുവരവുണ്ട് അവിടെ, സമയത്തും അസമയത്തും. അടുത്ത് അമ്പലമല്ലോ ഉണ്ടോ? അമ്പലമൊന്നും അല്ല, ഈ പോക്കുവരവ് ഉണ്ടെങ്കിൽ അമ്പലം. അതല്ല, ചാരന്റെ പോക്കുവരവ് രാത്രി. ചാരൻ? അവിഹിതമാണല്ലോ. ഓക്കെ ഓക്കെ. നമ്മൾക്ക് ഇടപെടാൻ പറ്റാഞ്ഞിട്ടല്ല, ഞങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ അതിൽ നിൽക്കാൻ പറ്റില്ല. നിങ്ങള് പ്രത്യക്ഷത്തിൽ വരണ്ട, അതൊക്കെ മൂന്നാം കണ്ട ഏറ്റെടുത്തോളാം. പിന്നെ ഇത് എപ്പോഴൊക്കെയാണ് ടൈം? ജോലിക്ക് പോയി കഴിയാൻ നേരത്തെ ഇവൻ കേറും. ഇനി ഇതില് നിങ്ങൾ ആരുടെ ഭാര്യയാണ് ഇതില്? അയ്യോ, ഞങ്ങളുടെ ആരുടെ ഭാര്യയല്ല, വേറൊരുത്തന്റെ ഭാര്യയാണ്. ജോലി അങ്ങനെ പ്രത്യേകിച്ച് ഇതൊക്കെ തന്നെയാണ് ജോലി അല്ലേ? കുടുംബം കലക്കല്. നാണോ മാനോ ഇല്ലടാ നിനക്കൊക്കെ. എന്തോസായിട്ട് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്ന പല ഡിറ്റക്റ്റീവ് ഏജൻസികളും ഉണ്ട്. പക്ഷെ കണ്ട അങ്ങനെ ഞങ്ങൾ ഇങ്ങനെയുള്ള കേസ് ഏറ്റെടുക്കാനാണ് ഒരു ത്രില്ല്. നമ്മളൊക്കെ ചെറുപ്പക്കാരായിട്ട് ആ പരിസരത്തുണ്ട്. പക്ഷേ പറഞ്ഞില്ലേ, ഇതിനെയാണ് ഇപ്പൊ സദാചാരം എന്ന് പറയുന്നത്. അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം ഇതാണേ. അപ്പോ നിങ്ങൾ കാര്യം ചെയ്യണം, അവിടെ ഡീറ്റെയിൽസ് എല്ലാം ഒന്ന് അവിടെ കൊടുക്കണം. ഒപ്പം ഫോട്ടോ ഉണ്ടെങ്കിൽ ഒരു ഫോട്ടോ കൊടുക്കണം. വാട്സപ്പ് എടുത്തിട്ടുണ്ടല്ലേ? അതിനൊക്കെ സമയം കിട്ടുന്നുണ്ട്, ഭയങ്കര സംഭവമാണ്. അത് കൊടുത്തിട്ട് അഡ്വാൻസിന് ഒപ്പം ഒരു എക്സ്ട്രാ ഒരു 5000 രൂപ കൂടെ കൊടുക്കുക. സദാചാരക്കാരന്മാര്. യെസ് വരണം സാർ, ഇരിക്കാം സാർ. അവിഹിതമാണോ അടിപിടിയാണോ അക്രമമാണോ ഒളിഞ്ഞു നോട്ടമാണോ വിഷയം ഏതാണെന്ന് പറഞ്ഞില്ല. അതൊന്നുമല്ല. പിന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് മലബാറിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് അറിയണം. ഈ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് മലബാർ ഞങ്ങളുടെ ഒരു ക്ലയന്റ് ആണേ. അപ്പൊ അവരുടെ പല ആവശ്യങ്ങൾക്കും ഞങ്ങളെ സമീപിക്കാറുണ്ട്. അല്ല, അപ്പോ നിങ്ങളും ബാങ്കും കൂടെ ചേർന്നിട്ടാണോ ആ കാക്കാലത്തെയും മറ്റേ ബ്രോക്കർ മൊയ്തുവിനെ ഒക്കെ എന്റെ വീട്ടിലേക്ക് അയച്ചത്? ഓ, അവര് നിങ്ങളുടെ വീട്ടിലേക്കാണോ വന്നത്? അത് ഞങ്ങളുടെ ആള് തന്നെയാണ്. എന്തിനാണ് സാർ അങ്ങനെ കണ്ണുചോരില്ലാത്ത പരിപാടികൾ ചെയ്യുന്നത്? ദൈവം പൊറുക്കില്ല നിങ്ങളോട്. സാർ, അതെന്താന്ന് വെച്ചാല് ഈ ബാങ്കിൽ നിന്നും വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ കഴിവുണ്ടായിട്ടും അത് മുടക്കം വരുത്തുന്നവരെ വിൽഫുൾ ഡിഫോൾട്ടറാണ് ബാങ്ക് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെ കണ്ടെത്തി അവർക്ക് തിരിച്ചടയ്ക്കാനുള്ള സോഴ്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജോലി. അതൊക്കെ പോട്ടെ, സാറിന് എന്താണ് ഇപ്പൊ വേണ്ടത്? എനിക്ക് ആ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടും തിരിച്ചടയ്ക്കാത്ത വൻകിട വ്യവസായികൾ ഉണ്ടാവുമല്ലോ, അവരുടെ ഒരു ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് വേണം. ഇച്ചിരി പൈസ ചെലവാകും. വലിയൊരു പൈസ എടുക്കാനുണ്ടാവില്ല, അങ്ങനെ ഒരു ഹെവി ആയിട്ടൊന്നും വരില്ല, ചെറിയ തുക വരും. അപ്പൊ അത് ഞാൻ കണ്ടെത്തി തരാം, ഉറപ്പിച്ചു. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, ഇത് വേറെ ആരും അറിയരുത്. എന്താണ് സാർ? ഇനിയിപ്പോ സാറ് ഞങ്ങൾക്ക് 10,000 രൂപ തരാൻ പോകുന്നത് പോലും ആരും അറിയില്ല. ഈ 10,000 രൂപ ഞങ്ങളുടെ ഫീസ്. 10,000 രൂപ അതെന്റെ കയ്യിൽ ഇപ്പൊ ഇല്ല. സാർ നാളെ അടയ്ക്കുമോ? നാളെ അടയ്ക്കാം. ഓക്കെ, അല്ലെങ്കിൽ നാളെ മുതൽ കേസ് അന്വേഷണം ആരംഭിക്കും. എന്നാ ശരി, ആയിക്കോട്ടെ. എന്റെ ദൈവമേ, ഈ സ്ഥാപനം തുടങ്ങി ഇത്രയും വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് വൃത്തിയുള്ള ഒരു കേസ് വന്നത്. ഭഗവാനെ, ഞാൻ ഗുരുവായൂര് ഒരു കദളിക്കൊല കൊണ്ട് തുലാഭാരം നടത്തിയേക്കാം. ഇതെന്താന്ന് മനസ്സിലായില്ലേ? അതെന്താന്ന് മനസ്സിലായില്ല? വായിക്കാൻ അറിയില്ലേ? ഇതാണ് ജപ്തി നോട്ടീസ്. ഒന്ന് വായിച്ചു. ജപ്തി നോട്ടീസ്. ഈ വീട് ജപ്തി ചെയ്യാൻ പോവാണ്. അത് ജപ്തി നോട്ടീസ് കാണാല്ലേ? ജപ്തിയോ? ആ, വീട് ലേലത്തിന് വിടാൻ പോവാ. എന്ത് കൊലച്ചതിയാണ് സാറേ ഇത്?
ഒരൊന്നര ലക്ഷം ഉറുപ്പിക്ക് വേണ്ടിട്ട് നിങ്ങൾ വീട് ജപ്തി ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എവിടെ കയറി കിടക്കും? പെരുവഴിയിൽ ഇറങ്ങണ്ടേ ഇല്ലേ? എന്താ ഇയാള് പറഞ്ഞ? അപ്പൊ ഈ കാര്യം തന്നെ ഞങ്ങൾ അന്ന് വന്ന് പറഞ്ഞു. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾ എന്തെങ്കിലും തീരുമാനം എടുത്തോ? ഞാൻ നിങ്ങളോട് ലോൺ അടക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളിത് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞിട്ട് കാര്യം, ബാങ്കിന് ആവശ്യം കാശാണ്. ആ ബാങ്കിന് ആവശ്യം കാശാണെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് അടയ്ക്കും. ഇത് നമ്മുടെ ജപ്തി ചെയ്യാൻ പറ്റില്ലപ്പോ. അല്ല, അതിന്റെയൊക്കെ സമയം കഴിഞ്ഞു. ഇനിയിപ്പോ കെട്ടുമ്പറക്കൊക്കെ എടുത്തിട്ട് ഇറങ്ങാൻ നോക്ക് വേഗം. ഞാൻ ഈ സാറിനെ കാണാൻ വന്നതാണ്. സാറോ? അതോ ആ നിങ്ങൾ എനിക്ക് കാശ് തരുന്നതുകൊണ്ടാണല്ലോ ഞാൻ നിങ്ങളെ സാറിന് വിളിക്കുന്നത്. അതുപോലെ ഈ സാറും എനിക്ക് കാശ് തരുന്നു, അതുകൊണ്ട് ഞാൻ സാറിനെ സാറിന്ന് വിളിക്കുന്നു. നിങ്ങളുടെ ബാങ്കിൽ നിന്നും വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്തവരുടെ മുഴുവൻ വിവരങ്ങളും ഞാൻ സാറിന് ചോർത്തി കൊടുത്തിട്ടുണ്ട്. എന്റെ സാറേ, അതിനൊക്കെ ഉള്ള കഴിവുള്ളത് കൊണ്ടല്ലേ ഞാൻ ഡിറ്റക്റ്റീവ് ആയത്. അല്ലെങ്കിൽ നിങ്ങളെ പോലെ ഏതെങ്കിലും ബാങ്കിൽ ജോലി ചെയ്യൂലേ? അപ്പോ കോയ സാറേ, കോടിക്കണക്കിന് രൂപയാണ് നിങ്ങളുടെ ബാങ്കിന് കിട്ടാക്കടായിട്ടുള്ളത്. അതും സമൂഹത്തിലെ നല്ല നിലയും വിലയുള്ള ഒന്നാം നമ്പർ ബിസിനസ്സുകാര്. ആ കോടികളൊന്നും നിങ്ങൾ അടക്കണ്ട. നിങ്ങൾ ഇങ്ങനെ എടുത്ത് 1.5 ലക്ഷം രൂപ അടക്കി. എന്റെ 1.5 ലക്ഷം രൂപ അടക്കാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അത് പറഞ്ഞില്ലേ? ഒരു ഇത്തിരി സമയമല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതെ സാറേ, ഇവരുടെ അസോസിയേറ്റ് ബാങ്കിൽ നിന്ന് 3000 കോടി രൂപയാണ് വിജയമല്ലി എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ ലോൺ എടുത്തിട്ട് മുങ്ങിയിരിക്കുന്നത്. ആദ്യം പിടിക്കേണ്ട ആരൊക്കെ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചോളാം. നിങ്ങൾ നിങ്ങളെടുത്ത കായ് അടക്കണ്ടോ ഇല്ലയോ? നിങ്ങൾ അങ്ങനെ തീരുമാനിച്ചാലൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ നിങ്ങളോട് തീരുമാനിക്ക. അല്ല, ഞാൻ ആ ബാങ്കിന്റെ മാനേജറാണ്. പിന്നെ ഞങ്ങളെ പിന്നെ ആരാ തീരുമാനിക്കുന്നത്? ഞങ്ങൾ മാത്രമാണ് തീരുമാനിച്ചാൽ നടക്കില്ല. അത് ആ നടക്കില്ല തന്നെ. ഞങ്ങളെ പോലെ പാവപ്പെട്ട ആളുകളുടെ വീട് വന്ന് ജപ്തി ചെയ്തിട്ട് ഒഴിപ്പിച്ച് കളഞ്ഞിട്ട് ഞങ്ങളെ തെരുവിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നിങ്ങൾക്കെതിരെ ജനരോഷം ഇറക്കി വിടാൻ എനിക്ക് ഒരു ഒറ്റ ഫയൽ മതി. ഞാനിത് പത്രക്കാർക്കും കൊടുക്കും, ചാനലുകാർക്കും കൊടുക്കും. ഞാൻ ഫേസ്ബുക്കിലേ ഇടും. ഇനി നിങ്ങൾ പറ ജപ്തി വേണോ വേണ്ടേ? അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ ബാങ്കിനെ ചലിക്കാൻ വേണ്ടിട്ടാ ഈ കാര്യം എടുത്തോണ്ടത്? ഞാൻ പൈസ തിരിച്ചടക്കാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ? പിന്നെന്താ നിങ്ങൾക്ക് ഇത്ര വാശി? ഇന്റെ വാശിയാ നോക്കിട്ട് നിൽക്കുന്നത് നിങ്ങള്? ഇത് ബാങ്കിന്റെ കാര്യാണ് സാർ. ആ സാർ അടക്കാന്ന് പറഞ്ഞല്ലോ. ഞാൻ എന്റെ കാര്യം നോക്കണോ? ബാങ്കിന്റെ കാര്യങ്ങളൊന്ന് വായതൊന്നും പറയാ. അതെ, നിങ്ങൾ ചെറുകിടക്കാര് കാര്യം എടുത്താലും വൻകിടക്കാര് കാര്യം എടുത്താലും ബാങ്കിന് ആരേണ്ട കാര്യമില്ല. ബാങ്കിന് പൈസ തിരിച്ചടക്കണോ? ഇത് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് അച്ചടിച്ചുണ്ടാക്കി കൊണ്ടുവരുന്ന കാര്യമല്ല, ഇന്ത്യ ഗവൺമെന്റിന്റെ പൈസ ആണ്. ആ അതൊക്കെ അറിയാം. അതിപ്പോ നിങ്ങൾ എന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോ എന്താ വേണ്ടേ? ഞാനിത് പത്രക്കാർക്ക് കൊടുക്കണോ വേണ്ടേ? നിങ്ങൾ എന്ത് ഹലാക്കാച്ചാ ചെയ്യും? നമ്മൾ എന്തിനാണ് ഒരു കാത്തിക്കുന്നത്? നമ്മുടെ കുടുംബത്തെ കാര്യം ഒന്നല്ലോ. മേൽ നടപടികൾ എന്താ ചെയ്യും? ബാങ്ക് ചെയ്യട്ടെ. ന്യായം മയം